ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ലെനോവ K3 നോട്ടിൻ്റെ നെറ്റ്വർക്ക് പ്രോബ്ലത്തെക്കുറിച്ചാണ്. മോഡൽ K50A40. അപ്പോൾ ഇതിൻ്റെ നെറ്റ്വർക്ക് കംപ്ലൈൻറ്റ്, നമ്മൾ PF പോക്കുന്നതിന് മുന്നേ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഏതൊക്കെ സ്പെയറുകളാണ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. ഹലോ, നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ഇതിൻ്റെ ആൻറ്റിനയുടെ കണക്ഷൻ കയറുന്ന ഭാഗം. ഇത് ഇങ്ങോട്ട് ഈ ആൻറ്റിന കേബിൾ വഴി ഈ സൈഡ് വഴി ബോർഡിലേക്ക് പോകുന്നത്. അപ്പോൾ താഴെ വീണ സെറ്റുകളൊക്കെയാണെന്നൊരു ഈ കണക്ടറ് വിട്ടുപോയിട്ടുണ്ടാകും. വിട്ടുപോയിട്ടുണ്ടെന്നൊരു ഇത് നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഈ രണ്ട് കണക്ഷനും കറക്റ്റായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ ഈ ഈ കണക്ടർ ഒന്ന് ലേശം പൊക്കി വയ്ക്കുക. ഒക്കെ അതൊക്കെയാണ് ഇത് ചെയ്യാനുള്ളത്. ഇത് നേരെ ഇതാണ് ഇതിൻ്റെ ആൻറ്റിന. അപ്പോൾ പിന്നെ ബോർഡിലേക്കാണ് കണക്ഷൻ കയറുന്നത്. ബോർഡിലേക്ക് ഇതാണ്ട് ഇത് കണ്ടോ, ഈ കണക്ടർ വഴിയാണ് കയറുന്നത്. ഇതാണ് ഇതിൻ്റെ നെറ്റ്വർക്ക് സെക്ഷന്. നെറ്റ്വർക്ക് ഇതിനകത്ത് ഏത് സ്പെയർ കംപ്ലൈൻ്റ് ആയാലും നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ നെറ്റ്വർക്ക് പ്രശ്നം വരികയാണെന്ന് വരില് ഇത്രയും കാര്യങ്ങൾ ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ബോക്സിനകത്തിരിക്കുന്ന ഭാഗം, ഈ ബോർഡറിനകത്തിരിക്കുന്ന ഭാഗം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ വീക്ഷിക്കുക. ഏതാണ് കമ്പണൻ്റ് ഏതാണ് കുഴപ്പമെന്നുള്ളത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ആദ്യം ഈ ക്രിസ്റ്റലൊക്കെ, ഈ മുകളിലത്തെ ഈ ക്രിസ്റ്റൽ ഉണ്ടല്ലോ, ഇതൊക്കെ താഴെ പോയാൽ അന്നേരം അതിൻ്റെ ഒരു ലെഗ്ഗങ്ങ് പോവും, നല്ല കട്ടിയായിട്ട് താഴെ പോയാൽ. അപ്പോൾ ആ അതൊന്ന് പൊക്കി വെച്ച് നിങ്ങൾ നോക്കുക, അതിൻ്റെ നാല് ലെഗ് ഉണ്ടോയെന്ന്. ഇല്ലെന്നൊരില്ല ഒരെണ്ണം മാറ്റി വയ്ക്കുക. മാറ്റി വെച്ച് ചെക്ക് ചെയ്യുക. ഇത് സാധാരണ ഡാമേജ് ആകാറുള്ള സാധനമാണ്, ഇതൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഫുള്ള് പൂട്ടിയതിന് ശേഷം, ഫുള്ള് സ്ക്രൂ ഇട്ട് പൂട്ടിയതിന് ശേഷം മാത്രം നെറ്റ്വർക്ക് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വെച്ച് വരാറുള്ളത് ഈ IC വരും. ഈ ഭാഗത്തിരിക്കുന്ന എല്ലാ കമ്പണൻസും വരുമല്ല, ഏത് കമ്പണൻസിൻ്റെ കംപ്ലയിൻ്റ് കൊണ്ട് നെറ്റ്വർക്ക് കംപ്ലയിൻ്റ് വരാം. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കുക. എവിടെയെങ്കിലും വാട്ടർ ഡാമേജ് സംഭവം ഒക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ ഇത് കൂട്ടായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക ഇവിടെ വളരെ ശ്രദ്ധിച്ചിട്ട്. അത് കഴിഞ്ഞ് വെച്ച് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ച് ആദ്യം ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും വാട്ടർ ഡാമേജ് വല്ലതും ഉണ്ടോ, ഏതെങ്കിലും ലൈന്, ഈ വാട്ടർ ഡാമേജ് ഉള്ളതോടോ അവിടെ ബ്രേക്ക് ആയിട്ടുണ്ടാകും. അത് നിങ്ങൾ മൾട്ടിമീറ്റർ വെച്ച് അവിടെ കറണ്ട് പാസ് ചെയ്യുന്നുണ്ടോ, ഏതാണ് സ്പെയർ വെച്ചേക്കുന്നത് അത് വർക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ കണ്ടേക്കുന്നത് നെറ്റ്വർക്കിൽ നമ്മൾ എത്രയോ ശ്രദ്ധിക്കുന്ന അത്രയും കൂടുതൽ നമുക്ക് കംപ്ലയിൻ്റ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കൂടുതൽ നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഈ കംപ്ലയിൻ്റ് എവിടെയാണ്, എന്താണ് കംപ്ലയിൻ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ നിരീക്ഷിക്കുക, ചെക്ക് ചെയ്യുക, കംപ്ലയിൻ്റ് ഡിഫെൻഡ് ചെയ്യുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുത്തൻ കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.